മാരുതി സുസുക്കി ആൾട്ടോ 800 വണ്ടി മിസ്സിംഗ് ആയിട്ട് വന്നാണ്. അപ്പം നമ്മൾ പെട്രോൾ ഊറ്റിക്കൊണ്ടിരിക്കുക. ടാങ്ക് വെച്ചിട്ട് പെട്രോൾ ഊറ്റുന്നുണ്ട്. 4 ലിറ്ററിന്റെ ക്യാനാണ്. ഇതിൽ ഏകദേശം ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പെട്രോൾ ഞാൻ എടുത്ത് വേറൊരു ക്യാനിലേക്ക് പെട്രോൾ എടുത്തു. ഇതിപ്പോൾ ഏകദേശം മിക്സ് ആയതുകൊണ്ട് മനസ്സിലാവില്ല. അപ്പം ആദ്യം ഫസ്റ്റ് ഫ്യൂൽ ഫിൽറ്ററിൽ നിന്ന് എടുത്ത പെട്രോളാണ് കണ്ട. ഇതിൽ പെട്രോൾ അടിയിൽ കണ്ട വെള്ളം കെട്ടിക്കിടക്കും. 2 സെപ്പറേഷൻ കണ്ട ഇവിടെ ഇങ്ങനെ. ഇതിൽ നിന്ന് ആദ്യം എടുത്തത് പെട്രോളാണ്. ആദ്യം ചെറിയൊരു പാത്രത്തിൽ പെട്രോൾ എടുത്തിട്ട്. ഇപ്പോൾ ഇതാണ് മെയിൻ കാരണം. ഫില്ലിംഗ് ഹോസ് വരുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. മിസ്സിങ് വരുന്ന മെയിൻ കാരണങ്ങളിൽ ഒരു കാരണങ്ങൾ ഇതാണ്. ടാങ്ക് ഇറക്കിയിട്ട് തിരിച്ച് കയറ്റിയതാ. ഫ്യൂൽ ഫിൽറ്ററൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പെട്രോൾ ഫില്ലിംഗ് പൈപ്പും കൂടി മാറിയിട്ടുണ്ട്. ഈ ഒരു പൈപ്പിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് ലീക്ക് വന്നിട്ടുണ്ടോ കാണുന്നില്ല. ഈ ഒരു പൊസിഷനിൽ ഈ ബ്രീത്തർ ഹോസ് വരുന്നതിനുള്ള കൂടെ തുരുമ്പ് പിടിച്ചിട്ട് വെള്ളം കയറിയിട്ടാണ് അത് ടാങ്കിൽ മൊത്തം വെള്ളമായത്. അങ്ങനെ വണ്ടി മിസ്സിങ് വന്നു. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക.